അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഔറത്ത് മറക്കാതെ കുളിക്കുന്ന ശീലം നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ അങ്ങനെ കുളിക്കുന്നതിനെ കുറിച്ച് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ എന്താണ് വിധി പറയുന്നത്? ഇസ്ലാമികമായ അതിൻ്റെ വിധി എന്താണ്? നമ്മളൊക്കെ കുളിക്കുന്ന സമയത്ത് പലപ്പോഴും ഒന്നെങ്കിൽ ടോയ്ലറ്റിലോ ബാത്റൂമിലോ അതല്ലെങ്കിൽ പരസ്യമായി വല്ല പുഴവക്കിലോ മറ്റോ ഒക്കെ കുളിക്കുന്ന ആളുകളായിരിക്കും. ആ സമയത്ത് നഗ്നമായി കുളിക്കാൻ പറ്റുമോ? ഔറത്തൊന്നും മറക്കാതെ വെളിവാക്കിക്കൊണ്ട് കുളിക്കുന്നതിന് വിധി എന്താണ്? നമുക്കൊന്ന് പരിശോധിക്കാം. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നു, മറ്റു കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും പറയുന്നു, ആളുകൾ കാണുന്ന രൂപത്തിൽ പരസ്യമായി കുളിക്കുകയാണെങ്കിൽ ഔറത്ത് മറക്കൽ നിർബന്ധമാണ്. ഒരിക്കലും ഔറത്ത് മറക്കാതെ കുളിക്കാൻ പറ്റില്ല. ഇനി തനിച്ചു കുളിക്കുന്ന സമയത്ത് ഔറത്ത് മറച്ചു കുളിക്കലാണ് ഏറ്റവും അഫ്ളൽ. അല്ലാതെ കുളിച്ചാൽ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകും. മുത്തുനബി ഔറത്തിന്റെ വിഷയത്തിൽ വലിയ കണിശത പുലർത്തിയിട്ടില്ലേ? ജനങ്ങൾ കാണുന്ന സ്ഥലത്ത് ഔറത്ത് കാണിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യരുത് എന്ന് പറയുമ്പോൾ മുത്തുനബി പഠിപ്പിക്കുന്നുണ്ട്, ജനങ്ങൾ കാണുമ്പോൾ ഔറത്ത് മറക്കണം എന്ന് പറയുമ്പോൾ അല്ലാത്ത സമയത്ത് അള്ളാഹു കാണുന്നുണ്ടല്ലോ, അള്ളാഹു കാണുന്ന സമയത്തും ഔറത്ത് മറക്കണം എന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പലപ്പോഴും നമ്മളൊക്കെ മലമൂത്ര വിസർജനത്തിന് വേണ്ടി ഇരിക്കുന്ന സമയത്ത് ഇരിക്കുന്നതിന് മുൻപ് തന്നെ ഔറത്ത് വെളിവാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. ഇരുന്നതിന് ശേഷം ആവശ്യമായ രൂപത്തിൽ ആ സ്ഥലങ്ങൾ മാത്രം വെളിവാക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. അതായത് അത്രത്തോളം ആ കാര്യത്തിൽ ശ്രദ്ധ ഉണ്ടാവണം എന്നർത്ഥം. ഇനി അങ്ങനെ മറക്കാതെ നമ്മൾ ചെയ്താൽ പൈശാചികമായ ഒരുപാട് ഷെറുകൾ നമുക്കുണ്ടാവാൻ അത് കാരണമാണ്. ആ കാര്യത്തിൽ നമ്മൾ നന്നായി ശ്രദ്ധിച്ച് ആ കുളിക്കുന്ന വിഷയത്തിലും മലമൂത്ര വിസർജനത്തിന്റെ സമയത്തുമൊക്കെ ഔറത്ത് മറക്കുന്ന വിഷയം കണിശമായി നമ്മളത് പുലർത്തണം. നന്നായി ഔറത്ത് മറച്ചിട്ട് തന്നെ, മുട്ടുപൊക്കിളിന്റെ ഇടയിലുള്ള സ്ഥലമാണല്ലോ പുരുഷന്മാർക്ക് ഔറത്ത്, അതേപോലെ തന്നെ സ്ത്രീകളും ആ കാര്യങ്ങൾ അവരുടെ ഔറത്തൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, പൂർണ്ണതയിൽ ജീവിക്കാൻ അല്ലാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.